அரசியல் உத்திகளும் மக்கள் பங்கேற்பும். சோ நான் ஒரு ஜெனரல் ஐடியா வந்து தரேன். இப்ப டைம் நமக்கு ரொம்ப லிமிட்டா இருக்கு. சோ அவங்க கருத்து மட்டும் அவங்க தரணும்னு சொன்னாங்க. சோ நான் சொல்றேன், லைக் பீப்பிள் கார்பரேஷன் இப்போ என்ன ஒரு சிச்சுவேஷன், இப்போ நாம இப்போ வாட்டர் ஷெட் மேனேஜ்மெண்ட் இப்போ இது இந்த இவ்வளவு பேர் சேர்ந்து இருக்கோம். நாம அந்த திட்டம் என்னன்னு லைக் இங்க இருக்கிற 60 பேருக்கு புரியுது. ஆனா வெளியில கிருஷி பண்ற அந்த பாவப்பட்ட மக்களுக்கு புரியணும்னா அவங்களுக்கு புரியற மாதிரி பேசணும். நாம இப்போ அரசாங்கத்துக்கிட்ட இந்த பொலிட்டிக்கல் வில்னா அவங்களுக்கு தெரியாது. நாம இப்போ ஒரு லைக் இப்ப அரசாங்கத்துக்கிட்ட நாம ஒரு லைக் அப்ரோச் போறோம். இப்ப நாம இந்த மாதிரி இப்ப சிறுமலையில இந்த மாதிரி ஒரு ஸ்போர்ட் வச்சிருக்கோம், நம்ம ஃபியூச்சருக்கு பெனிஃபிட்டா இருக்கிற மாதிரி நாம இப்ப போறோம். ஆனா அந்த போறது வந்து அந்த எண்ணம் வந்து இந்த 60 பேருக்கு மட்டும்தான் தெரியும். இந்த 60, 600, 600, 6000 ஆனாதான் அவங்க நோட் பண்ணுவாங்க. இப்ப நான் இப்ப தனியா இப்ப போய் அங்க போய் இப்போ ஒரு அரசாங்கத்தை போய் ஒரு பேப்பர் இந்த மாதிரி மக்களுக்கு ஃபியூச்சருக்கு ஜெனரேஷன் வருது. சோ அந்த மாதிரி நான் கொடுத்தோம்னா அவங்க மதிக்க மாட்டான். ஏன் இப்ப நான் தனியா வந்து உழைந்து போறேன் எனக்கு புரியல. ஏன்னா அது அவங்களோட குத்தம் இல்லை, அவங்களுக்கு புரியாது நான் என்ன மீன் பண்றேன். ஆனா அந்த குரல் வந்து என்னோட மட்டுமா இருக்கக்கூடாது. இப்ப சிறுமலை எடுத்தோம்னா இப்ப இங்க இருக்கிற இப்ப நம்ம அங்கிட்டு போனோம்ல, இங்க சிறுமலைக்கு போனோம்ல, அங்க இருக்கிற கிருஷி பண்ற ஃபார்மர்ஸுக்கு கூட புரிய வைக்கணும். ஸோ அவங்களுக்கு தெரிந்த மாதிரி எப்படி அவேர்னஸ், அதாவது பீப்புள் கோஆபரேஷன். இப்போ இப்போ இங்கே ஹாலில் எல்லாம் விவசாயிகள் இருக்காங்க, எனக்கு தெரிஞ்ச சேவை சார் இருக்காங்க, ப்ரொஃபஸர்ஸ் இருக்காங்க, டெக்னீஷியன் சைடு இருக்கு, நமக்கு இப்போ எல்லாம் இருக்கு. ஆனால் நமக்கு வந்து மக்களுக்கு எப்படி, காமன் பீப்புளுக்கு எப்படி, எல்லாருக்கிட்டையும் இப்போ வந்து பார்த்தோம்னா இப்போ முன்னொரு காலத்துல எல்லாம் கோழி சவுண்டு கேட்டு தான் எந்த எழுப்பாங்க, இப்போ வந்து வாட்ஸ்அப் நோட்டிபிகேஷன் தான் எழுப்பாங்க. ஸோ எப்படி நம்ம சோசியல் அவேர்னஸ் பண்றது, எவ்வளோ பீப்புளை குறைந்த டைம்ல எவ்வளோ பீப்புளுக்கு மேக்சிமம் நம்ம இந்த மாதிரி பெனிஃபிட்ஸ் இருக்குன்னு அவங்களுக்கு எப்படி அறிவிச்சு, சோசியல் மீடியா இன்ஃபுளு வாட்ஸ்அப்பா இருக்கட்டும், ஃபேஸ்புக்கா இருக்கட்டும், இப்போ நியூஸா இருக்கட்டும், நியூஸ் சேனலா இருக்கட்டும், அப்பதான் ரேடியோ வழியும் பாவப்பட்ட மக்களுக்கு இது இந்த ஐடியா கிடைக்கும். அப்ப அவங்களுக்கு போய் ஓ இந்த மாதிரி இருக்குது. ஒன்னு ரெண்டு நமக்கு சின்ன வயசுல இருந்து சொல்லி தருவதா, நம்ம ரெண்டு இப்ப சொல்றாங்க. ஒன்னு மூணு சொன்னா நம்ம இப்ப மூணு தானே சொல்லுவாங்க. சோ இப்பல இருந்து திருத்தினாதான் நம்ம வேற ஜெனரேஷனுக்கு ஃபியூச்சரும் நல்லா இருக்கும், இதை பத்தி ஒரு அவேர்னஸ் இருக்கும். சோ இதை நான் சொல்றேன், ஜெனரல் ஐடியா பீப்புள் வில்னஸ். சோ அதோட கருத்து வந்து சோஷியல் மீடியால வந்து நம்ம விதவிதமா சின்ன சின்ன வீடியோஸ் பண்ணி போடலாம் மக்களுக்கு, அதை பத்தி அண்டர்ஸ்டாண்டிங் புரியறதுக்கு வரதுக்காக. அப்புறம் கார்ட்டூன்ஸ் குழந்தைங்களுக்கு புரியுற மாதிரி ஸ்கூல்ஸ்ல, சின்ன ஸ்கூல்ஸ்ல எல்லாம் சின்ன பசங்க 5ஆம் கிளாஸ்ல இருந்து அவங்களை என்கேஜ் பண்ணலாம், புரிய ஆரம்பிக்கும். அப்புறம் இது வீடியோஸ் அப்படி வருது. நான் கூட வாட்டர் ஷெட் மேனேஜ்மெண்ட் பற்றி ஒரு வீடியோ வந்தேன், இல்லை ரொம்ப அழகாக ஆக்சுவல் பிக்சர்ஸ் இருக்கு, லேண்ட்ஸ்கேப் போடுது, அது தவிர கார்ட்டூன் இது மாதிரி வாழ தெரியாதவர்கள் வாழும் நாட்டில், ஆள தெரியாதவர்கள் மட்டுமே ஆட்சி செய்வார். அரசியல்வாதியோ அதிகாரிகளும் நல்ல வேலைக்கு சொல்லிட்டேன், யாராவது குறைய சொல்லி பேசுனாங்க நெத்தி கட்டே எரிச்சுன்னு சொல்லிட்டுதான் வந்தேன். அதனால போய் கடைசியில் உட்காந்துருக்கேன், ரொம்ப கோபம் வந்துடும். ஏன்னா அவ்வளவு விஷயங்களை பண்ணிருக்குன்னு நீங்க போகும்போது பாத்தீங்கன்னா தெரியும் உங்களுக்கு அணுகும் பொழுது. ஹே ஹலோ. அப்போ ആ ഒരു നമ്മൾ പറഞ്ഞ പോയിന്റ്സൊക്കെ വെച്ച് ചോദ്യോത്തരങ്ങളൊക്കെ നടന്നു, അത് ഇംപ്ലിമെൻ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ. PWD ഡിപ്പാർട്ട്മെൻറ്റും ഇന്നും കുറേ ഹയർ അതോറിറ്റീസുള്ള ആൾക്കാർ വന്നായിരുന്നു, അവർ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞ് ഡിസ്കസ് ചെയ്തു. ഇതൊക്കെ തമിഴ് ലൈക്ക് 9 മില്യൺ, യു നോ 9 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ലൈക്ക് പുതിയ ചാനൽ, ലൈക്ക് ആ ചാനലുടെ പേര്, അത് ചാനലുടെ പേരെന്നെ. സോ അത് പുതിയ തലമുറ എന്ന ചാനൽ லைக் ஆல்மோஸ்ட் 9 மில்லியன் சப்ஸ்கிரைபர்ஸாக வச்சு லைக் உள்ள ஒரு சேனல் ஈ பரிபாடி மொத்தமாயிட்ட ஓர்கனைஸ் அவன் இங்கே பெனிஃபிஷியாயிட்டுள்ள காரியங்கள், பீப்பிள்ஸின் பெனிஃபிஷியாயிட்டுள்ள காரியங்கள் மாத்தமே அவர் எடுக்கள்ளூ. ஸோ அல்லாண்டு இங்கே கண்ட கண்ட சர்ச்சையோ சும்மா உள்ள பார்ட்டிக்காரன் சர்ச்சையொன்னும் எடுக்கல. ஸோ அவர் பெனிஃபிஷியாயிட்டுள்ள காரியங்கள் மாத்தம் எடுக்கும். அதுகொண்டான இத்தையும் பீப்பிள் குறஞ்ச டைமில் அவருக்கு லைக் அவர் லிசன் செய்யணும். ஸோ அத்தையும் இம்பார்ட்டன்ஸ் உள்ள ஒரு லைக் சேனலின் ஒரு இதில் நமக்கு லைக்
നമ്മുടെ ലൈക്ക് ഡിപ്പാർട്ട്മെന്റ് വന്നതും നമ്മുടെ ഈ ഒരു ടോക്ക് വന്നതും എല്ലാം ചെയ്തു. അതിനുശേഷം ഇപ്പോൾ ഞാൻ തന്നെ ഒരു രണ്ട് മൂന്ന് ലൈക്ക് എന്താ പറയുക ക്വസ്റ്റിനെയർ പോലെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ആ ക്വസ്റ്റിനെയറിന് ആൻസർ ചെയ്തു. സോ അതൊക്കെ ഒരു ചാനൽ വരുന്നുണ്ട്. ആ ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം. സോ ഇപ്പോൾ കഴിക്കാൻ വേണ്ടി മെസ്സിലോട്ട് പോവാണ്. സോ ഏകദേശം ചർച്ചയൊക്കെ കംപ്ലീറ്റ് ആയി, വർക്ക്ഷോപ്പ് എൻഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. സോ യെസ്, ചിക്കൻ ചിക്കൻ രസം വടൈ തൈര്. സോ വേറെ കുറേ കറികളുണ്ടായിരുന്നു, ഞാൻ ആദ്യം കഴിച്ചു, പക്ഷേ വീഡിയോ എടുക്കാൻ വിട്ടുപോയി, വിശന്നിട്ടേ. അപ്പോൾ എന്താ ഇവിടെ നോൺ വെജ് ഇല്ലാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് വെജാണ് അവർ അധികവും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ലൈക്ക് ഇവിടെ കുറേ ഫാമേഴ്സും കുറേ വയസ്സായവരൊക്കെ ഉണ്ടായിരുന്നു. സോ എല്ലാവർക്കും ലൈക്ക് വെജ് എല്ലാവരും കഴിക്കുമല്ലോ, നോൺ വെജിൽ എല്ലാവരും കഴിക്കാത്തുള്ളൂ. സോ അതുകൊണ്ടാണ് ഇവിടെ മെയിനായിട്ട് നിങ്ങളൊരു വർക്ക്ഷോപ്പ് വരുമ്പോൾ ലൈക്ക് ഫുഡല്ല നമുക്ക് ഇമ്പോർട്ടൻസ് ആയിട്ട്, ഇവിടെ നല്ല കാറ്റുണ്ടറി മൂടുക, ലൈക്ക് ഇവിടെ ഫുഡെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നതെന്ന് എനിക്ക് ഇപ്പോൾ മനസ്സിലായി. കാരണം ഞാൻ നമ്മളിപ്പോൾ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒരു വർക്ക്ഷോപ്പ് വരുമ്പോൾ നോർമലി കൊടുക്കുന്ന കാശ് നമുക്ക് എന്തെങ്കിലും വർത്തായിട്ട് ഇത് കിട്ടും ഇത് കിട്ടുന്നു. പക്ഷേ ഇവിടെ വന്നിട്ട് കുറേ കോൺടാക്ട്സ് കിട്ടി. ഇപ്പം തന്നെ ഒരു കുറച്ച് പ്രോജക്റ്റ് പ്രൊപ്പോസൽസിൻ്റെ സാറിൻ്റെ നിന്ന് മെയിലൊക്കെ കിട്ടി. സാർ എൻ്റെ മെയിൽ എടുത്തിട്ടുണ്ട്, ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മെയിൽ എടുത്തിട്ടുണ്ട്. സോ ഒരു പ്രൊപ്പോസലിന് വേണ്ടി ഞങ്ങൾക്ക് ഞങ്ങളിപ്പോൾ വന്നവരാണെങ്കിലും തന്നെ വിളിക്കും. സോ അങ്ങനത്തെ കുറേ ബെനിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടി. ഈ കോൺടാക്ട് നമുക്ക് ഇപ്പോൾ നമ്മളെല്ലാവരും കഴിവുള്ളവരാണ്, പക്ഷേ ആ കഴിവുള്ളവരെന്ന് മറ്റുള്ളവർക്ക് അറിയണമെങ്കിൽ നമുക്ക് ഇതേപോലുള്ളൊരു അവസരം കിട്ടണം. സോ അങ്ങനെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടു. ഇപ്പം എന്താ പറയുക, ഇന്ന് ക്ലൈമറ്റ് ഇവിടെ വലിയ കുഴപ്പമില്ല, വലിയ ലൈക്ക് ഇന്നത്തെ പോലെ ഇതൊന്നുമില്ല. പക്ഷെ തണുത്ത കാറ്റടിക്കുന്നുണ്ട്, ഒരു രക്ഷയില്ലാത്ത തണുത്ത കാറ്റടിക്കുന്നുണ്ട്. നല്ല സുഖമുണ്ട് വെച്ചാൽ നല്ല സുഖമുണ്ട്. സോ നല്ല തൈരൊക്കെ കൂട്ടി കഴിച്ച് വയറൊക്കെ ഫുള്ളായി. ഇനി നമ്മൾ ബാക്കിൽ ഞാൻ കാണിച്ചാൽ സെറ്റിൽമെൻ്റ് പോലെ കാണുന്നുണ്ട് കേട്ടോ. സോ അപ്പോൾ അതാണ്. ഇനി എന്താന്ന്, ഇനി വലിയ പരിപാടികളില്ലാന്ന് തോന്നുന്നു. സോ ഡിൻഡി നിങ്ങൾക്ക് ഈ മലയുടെ ഹൈറ്റ് കാണണമെങ്കിൽ ഞാനിത് കാണിച്ചു തരാം. താഴെ കാണുന്നതൊക്കെയാണ് സെറ്റിൽമെന്റ്സ്. സി അതൊരു അർബൺ ഏരിയ ആണ്, ആ കാണുന്നതൊക്കെയാണ് സെറ്റിൽമെന്റ്സ്. കണ്ട അത്രയും അവാ കാണുന്ന കുഞ്ഞു കുഞ്ഞു വൈറ്റ് വൈറ്റ് ബോക്സാണ് സെറ്റിൽമെന്റ്സ്. അവിടെയാണ് അർബൺ ടൗൺ ഉള്ളത്. അവിടുന്ന് എത്ര ഏരിയ എത്ര ഹൈറ്റിലാന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. ഞാൻ പറഞ്ഞില്ലേ പത്ത് പതിനെട്ട് അതായത് വലുതും ചെറുതുമായ ഹെയർ പിന്ന് കയറിയിട്ടാണ് ഇവിടെ എത്തിയത്. സോ അത്രയും ഒരു ആൾട്ടിറ്റ്യൂഡിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടെ ചൂടില്ല, നല്ല തണുപ്പ്. ഉച്ചയ്ക്ക് നല്ല വെയിലടിക്കുന്നുണ്ട്, നല്ല വെയിലടിക്കുന്ന വെച്ചാൽ നല്ല വെയിലടിക്കുന്നുണ്ട്. പക്ഷേ എന്നാൽ പോലും നല്ല തണുത്ത കാര്യമാണ് ഇവിടെ. ഇന്നലെയാണെങ്കിൽ 2:30 വെയിലടിച്ചിട്ട് ഞാൻ മറ്റേ സെറ്റർ ഇട്ടിട്ട് നടക്കുമായിരുന്നു, കാരണം അല്ലാണ്ട് നടക്കാൻ പറ്റത്തില്ലായിരുന്നു. സോ താങ്ക്സ് ഫോർ ദിസ് വണ്ടർഫുൾ ക്ലൈമറ്റ്. ഓടി ഓ ഗൈസ്, ഇവിടുത്തെ വിരിഞ്ഞ റോസയാണ്, എന്ത് രസമാണ് നോക്കി, നല്ല കളറും. കാരണം അതിന് പറ്റിയ ക്ലൈമറ്റാണ്. ഇതുപോലുള്ള പൂക്കളും ഉണ്ട്. നമ്മളിപ്പോൾ എന്താ പറയുക, ഹെലിപാഡ് കാണാൻ വേണ്ടി പോയി. ഹെലിപാഡ് അവിടെ ഭയങ്കര സൗകര്യമുള്ള സംഭവമായിരുന്നു. ഇത് പറ്റിയെന്ന് അറിഞ്ഞോണ്ട് ഇങ്ങനെ പൂട്ടിപ്പോയി. ഇതിപ്പോൾ ഉപയോഗിക്കുന്നില്ല എന്ന് തോന്നുന്നു, ഇവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ടുണ്ട്. ഓ ഒരു ഗ്രൗണ്ടാണ് ഇത്. ഏ ഹെലിപാഡൊന്നും ഇല്ലടാ ഇവിടെ, സാധാരണ ഗ്രൗണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് സ്പ്ലിംഗ്ലർ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതാ ആണ് ഇവങ്ക ക്ലിയർ പണല്ല. സി ഗൈസ്, ഭയങ്കരമായിട്ടുള്ളൊരു ഒരു ഗ്രീനറി ഉണ്ടോ അവിടെ. മേളിൽ ഹെലിപ്പാഡായിരുന്നു പണ്ട്, ഞാൻ ഇപ്പൊ കാണിച്ച ഗ്രൗണ്ടില്ലേ അവിടെ ഹെലിപ്പാഡായിരുന്നു. അവിടെയാണ് എന്ത് ഹെലികോപ്റ്റർ ഒക്കെ നിർത്തുന്ന പോലെ സംഭവം ഉണ്ടായിരുന്നത്. അതിൻ്റെ ഇതുവഴിയായിരുന്നു പോകുന്നത്. ഈ സിറുമലയിലെ ഏക ഒരു പ്ലെയിൻ റീജ്യൻ ആ ഹെലിപ്പാഡ് വെച്ചതാണ്. സാറ്റലൈറ്റ് ഇമേജ് വഴി നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. സോ അതാണ് ഇവിടെ നല്ല മെയിൻ്റെനൻസ് ഉണ്ട്, നല്ല കൃഷിയും സ്പ്രിംഗ്ലർ ഒക്കെ ഉണ്ട്. എന്തുകൊണ്ടോ സ്പ്രിംഗ്ലർ വെച്ചിട്ട് എല്ലാത്തേക്കും വെള്ളമൊക്കെ കിട്ടുന്ന പോലെ ഉണ്ടായിരുന്നു. ഇതുണ്ടോ ഭയങ്കരമായിട്ടുള്ള അടിപൊളി മരങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര ലൈക്ക് കുറേ എന്താ പറയുക ചെടികളുണ്ട്, ഇവിടെയുള്ള ചെടികളൊക്കെ ഉണ്ട്. നല്ലൊരു വൈബാണ് ഇവിടെ. സി ആ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ടെന്ന് പറഞ്ഞോണ്ട ഞാൻ ക്യാമറ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. നല്ലൊരു കളറാണ് ഇവിടെ. സോ ഗൈസ്, ആ ഒഫീഷ്യൽ ഇറങ്ങി, ഒഫീഷ്യൽ യൂണിഫോമിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോവാണ് ഈ സിറുമലൈ ഇന്റർനാഷണൽ ഹിലോക് സെക്കൻഡറി ഇരുന്ന്. സോ നമ്മളിപ്പോൾ ഇനി പോവാണ് തിരിച്ച്. സോ കുറേ ഫോട്ടോസൊക്കെ എടുത്തു, കുറേ നല്ല നല്ല വീഡിയോ കിട്ടി, കുറേ നല്ല ലെസൺ കിട്ടി, ഫീഡ്ബാക്ക്. സോ അതുകൊണ്ട് ഇനി ഇവിടെ ഒരു മാൻ്റെ ശില പോലെ എന്തോ ഉണ്ട്, അപ്പോൾ അവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാണ്. എന്തിനാണ് ഇവിടെ ഇരിക്കുന്നത്? വയറിലവൻ ഇവിടെ നിന്നിട്ട് പോരാ.
അപ്പോ അപ്പോ അപ്പം അങ്ങനെ ഇനി ഇവിടുന്ന് ബസ് കിട്ടുന്ന 5:30 ശേഷം ബസ് കിട്ടുന്ന ഭയങ്കര പാടാണ്. സോ അതിന് മുമ്പേ ഇവിടുന്ന് ഇറങ്ങണം. സോ ഇപ്പൊ സമയം അത്ര ആയതേ ഉള്ളൂ, 4:45 ഉള്ളൂ. സോ 5 മണിയാകുമ്പോൾ ബസ് പിടിച്ച് 4:45 ബസ് പിടിച്ച് താഴേന്ന് അവിടെ ആ റൂട്ടിൽ നിന്ന് അവിടുന്ന് ബസ് പിടിച്ചിട്ട് പോവാണ്. സോ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഗൈസ്. സോ ഇനി ബാക്ക് ടു മദ്രൈ. സോ അപ്പൊ എന്തായാലും എന്താ പറയാ, താങ്ക്സ് ടു ദ ഗൈഡ് ആൻഡ് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ജോഗ്രഫി ഫൈനലി ഗിവ് ദ ചാൻസ് ടു ദീസ് ഇൻസ്റ്റിറ്റ്യൂഷൻ. ആക്ച്വലി ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഇനിയും പ്രൊജക്ട് പ്രപ്പോസൽസ് എല്ലാം ഉണ്ട്, പ്രൊജക്ടും കുറേ സാറുമാരൊക്കെ ഉണ്ട്, നല്ല കോണ്ടാക്ട്സ് കിട്ടിയിട്ടുണ്ട്. സോ ദാറ്റ്സ് ഗൈസ്. സോ ഗൈസ് അപ്പോൾ ഇനി അടുത്ത് ഇതേപോലുള്ള ട്രാവൽ വ്ളോഗുമായിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഇനിയും വീണ്ടും വരുന്നതായിരിക്കും. സോ അതുവരെ നിങ്ങളെ ഹംഗ്രി ബോയ്. ബൈ ബൈ. സോ ഗൈസ് താങ്ക് യു പറഞ്ഞെങ്കിലും അതിനു മുന്നായിട്ട് നമുക്ക് ഞാൻ എവിടെ നോക്കണം. ഇന്നലെ ഞങ്ങൾ നടന്ന് വന്ന വഴിയാണ് ഗൈസ്. ഇതാണ് അതിൻ്റെ ആ എൻട്രൻസ് എന്ന് പറയുന്നത്, അതാണ് എൻട്രൻസ് ആ കാണുന്നത്. അവിടെ നിന്ന് ഇന്നലെ വന്നിട്ട് നിങ്ങൾക്കൊന്നും കാണാൻ പറ്റില്ല. നല്ല ചെടികളൊക്കെ ആയിട്ട് നല്ലതായിട്ട് ഫ്ലവറൈസ്ഡായിട്ട് ഗ്രീനിഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ സൈറ്റ്. ഇതാ ഇതാണ് സൈറ്റ്. എന്താ രസം എന്ന് പറയും, ഭയങ്കരമായിട്ട് ഇതാണ്. ഇവിടെ ഇങ്ങനെ രണ്ട് ആൺകുട്ടികളുടെ ഇതും അവിടെ രണ്ട് സിംഹത്തിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ട് നല്ല രസമുണ്ട്. ആ ഒരു ടൈമിലൊക്കെ വന്നിട്ട് ഇതൊക്കെ ഉഷാറായിരിക്കും, മനസ്സിലല്ലേ. സോ ഇപ്പൊ അത് എല്ലാം പോയി, മാൻ്റെ തലയൊക്കെ പോയി വേറെ വരായി. ഇപ്പൊ ഇവിടെ എന്താ പ്രശ്നം എന്ന് അറിയത്തില്ല. അവിടെ ഇപ്പോ സ്കൂള് മാത്രമേ ഉള്ളൂ, എന്താ മറ്റേ കോളേജില് എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ആയിരുന്നു. അടിപൊളി, അതായത് ഒരു ഹിൽ സ്റ്റേഷനിൽ ഒരു നല്ല എഞ്ചിനീയറിംഗ് കോളേജ്. പിള്ളേരുടെ വൈബ് വേറെ ആയിരിക്കും, അടിപൊളി രസമാണ് ഇവിടെ. സോ ക്ലൈമറ്റ് അത്രയും നൈസാണ്, രക്ഷില്ല. സോ ഇത് പറയണമെന്നുണ്ടായിരുന്നു. അതാ സോ ഗൈസ് ഇതാണ് കേട്ടോ ഇന്നലെ കണ്ട മരങ്ങളൊക്കെ. അതാ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്നു, നല്ല രസമാണ്. ഇവിടെ ഒരു ഗണപതിയുടെ അമ്പലമൊക്കെ ഉണ്ട്, നൈസാണ്. ഇതാണ് ഗേറ്റ്. സോ ബൈ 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 ഗൈസ്. നമ്മള് ദിണ്ടിഗൽ മലയിൽ നിന്ന് താഴെ ഇറങ്ങി.